Hello guys, back to my channel Ajisha's YouTube channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നൊരു ഗിറ്റാർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാണ് സാധനം. ഇതിന്റെ ശരിക്കത്തെ പേര് ഉഗ്ഗാലാല എന്നാണ്. ഗൈസ് ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയതാണ് ഇനി അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതാ ഈ ബാഗിൻ്റെ ഉള്ളിൽ വേറൊരു കവറുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ ഗിറ്റാർ ഉള്ളത്. ഗൈസ് അപ്പോൾ ഗൈസ് ഇത് നമുക്ക് പൊടിക്കാം. ഗൈസ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഗൈസ് അതിൻ്റെ കൂടെ എനിക്ക് ഈ ഒരു കവറിൽ ഈറ്റാത്ത രണ്ട് സാധനം കിട്ടിയിട്ടുണ്ട്. അത് ഈ ഗിറ്റാറിന് മ്യൂസിക് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഈറ്റാത്ത രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഗൈസ് ഇതെനിക്ക് വായിക്കാനൊന്നും അറിയില്ല, പഠിക്കണം. അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ് നല്ല സൗണ്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ് ഓരോരുത്തരൊക്കെ ഇവിടെയൊക്കെ അങ്ങനെ പിടിച്ചിട്ട് വായിക്കലുണ്ട്, പക്ഷെ എനിക്ക് അറിയൂല ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ഈ ഗിറ്റാർ മുഴുവനായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഇത് ബാക്ക് ഭാഗമാണ്. അപ്പോൾ ഗൈസ് ഇത് അതിൻ്റെ അപ്പുറം കിട്ടിയ രണ്ട് സ്ക്രബ്ബറാണ്. ഇതിൻ്റെ കളർ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇതിറ്റാത്ത പുതിയ നിങ്ങൾക്ക് വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.